നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് എന്തിനാണ് ഞാൻ ഈ പൂച്ചേനെ കാണിച്ചത്. ആ പൂച്ച പാവം അതിൻ്റെ മക്കളെ ഇന്നലെ രാത്രി ഒരു പട്ടി വന്ന് കൊന്നതാ. ഇതാണ് സ്പോട്ട് ഉണ്ടാവും. ഒരാളുടെ ചത്ത് കിടക്കുന്നത്. ബാക്കി രണ്ടുപേരെ കൊന്ന് തിന്നിട്ട് പോയി. പാവം പൂച്ച. എൻ്റെ വീട്ടിൽ കാർ ഷെഡിൽ കിടന്ന പൂച്ചയാണ്. രാവിലെ എനിക്ക് നോക്കിയപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. പൂച്ച രക്ഷപ്പെടാൻ വേണ്ടി ആ കട്ടിലിടയ്ക്ക് കട്ടിൽ ചെയ്തിട്ടാണ് കോലം കണ്ട പട്ടികൾ കടിച്ച് കീറി മൊത്തം അള്ളി ആ കട്ടിൻ്റെ ഒരു സൈഡ് മൊത്തത്തിൽ നശിപ്പിച്ചു. അവർ ആ പ്ലൈവുഡ് കണ്ട മൊത്തം ഇളകിപ്പോയി. ആ രീതിക്ക് അവർ കടിച്ച് നശിപ്പിച്ചു പട്ടികളെല്ലാം കൂടെ.